കർത്തൃനാമത്തിൽ വിശുദ്ധന്മാര എല്ലാവർക്കും സ്നേഹവന്ദനം. വീണ്ടും ദൈവത്തിൻ്റെ വചനവുമായി നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാൻ ഭാഗ്യം തന്ന ദൈവത്തെ നന്ദിയോടുകൂടെ സ്തുതിക്കുന്നു. നാം ശുശ്രൂഷിക്കുന്ന ഈ ശുശ്രൂഷ ദൈവത്തിൻ്റെ പ്രധാന ദൂതനാകുന്ന മിഖായേലിനോ ഗബ്രിയേലിനോ ആരാധനാവൃന്ദമാകുന്ന സറാഫുകൾക്കോ ദൈവത്തിൻ്റെ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന കെരൂബുകൾക്കോ കൊടുത്തിട്ടുള്ളതല്ല. ഈ മഹത്വകരമായ മഹനീയ ശുശ്രൂഷയിലേക്ക് കുനിഞ്ഞു നോക്കുവാൻ ദൈവദൂതന്മാർ താല്പര്യപ്പെടുന്നു, ആഗ്രഹിക്കുന്നു, ജിജ്ഞാസയോടെ കാത്തിരിക്കുന്നു. പക്ഷേ ദൈവം അതിന് അനുവാദം കൊടുത്തിട്ടില്ല എന്ന് വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ തന്നെ തൻ്റെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം മുതൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ ദൂതർക്കും കൂടെ അവകാശം ലഭ്യമാകാതുള്ള രക്ഷയുടെ ദൂതറിയിപ്പാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകിയിരിക്കുന്നു എന്ന് പാട്ടുകാരൻ പാടിയത് എത്രയോ വാസ്തവമാണ്. ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇരിറ്റുവാർ പ്ലാറ്റ്ഫോമാണ്. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ തിരുവചനത്തിൽ കിടക്കുന്ന അർത്ഥസമ്പുഷ്ടമായ ആത്മീയ വിഷയങ്ങളെ പരാമർശിച്ച് വിചിന്തനം ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. എൻ്റെ പേര് കുരുവിള വർഗീസ്. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ നാളുകളിലായി നാം രാജകീയ പുരോഹിതവർഗം പത്രോസ് തന്നെ എഴുതിയ 1-ാം ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തെ അടിസ്ഥാനമാക്കി ദൈവവചനത്തെ പരാമർശിച്ചും വിശകലനം ചെയ്തും വന്ന കൂട്ടത്തിൽ ഒരു ദൈവപൈതൽ ധരിക്കേണ്ട ആത്മീയ വസ്ത്രം, ആത്മീയ ആയുധം, സർവായുധവർഗം എഫെസർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യം മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ് വിചിന്തനം ചെയ്തു വന്നത്. അക്കൂട്ടത്തിൽ നമ്മൾ വംശാവലി എന്നൊരു വിഷയത്തെക്കുറിച്ച് ഇടയിൽ സംസാരിച്ചു. അത് വീണ്ടും തുടരുകയാണ്. വംശാവലി, ജീനിയോളജി. ജീനിയോളജി പുതിയ നിയമത്തിൽ മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ, ലൂക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിലുമാണ് എഴുതിയിരിക്കുന്നത്. രണ്ട് വംശാവലികൾ നമ്മൾ വായിച്ചു നോക്കിയാൽ അർത്ഥവ്യത്യാസങ്ങളുള്ളതിൻ്റെ കാരണങ്ങളും നമ്മൾ വായിക്കുന്നുണ്ട്. മത്തായി സുവിശേഷത്തിൽ കർത്താവിൻ്റെ രാജകീയ വംശാവലിയും ലൂക്കോസിലെ സുവിശേഷത്തിൽ കർത്താവിൻ്റെ മാനുഷീയ വംശാവലിയും കാണുന്നുണ്ട്. രാജകീയ പുരോഹിതവർഗം, നാം മനുഷ്യരാണ്, എന്നാൽ ആത്മീയമായി രാജകീയ ശുശ്രൂഷകൾ ചെയ്യുന്നതുകൊണ്ടാണ് രാജകീയ പുരോഹിതവർഗം എന്ന് പേർ വരുവാൻ കാരണം. ഇത് രണ്ടിനെയും കൂടെ കോർത്ത് ഇണക്കി ചേർത്ത് ഒന്നിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു അതിമഹനീയമായ ശ്രേഷ്ഠ പദവിയാണിത്. മത്തായി എഴുതിയ വംശാവലിയിൽ നമ്മൾ തുടരുകയാണ്. അടുത്തതായി മത്തായി ദൈവപുത്രൻ്റെ വംശാവലി യഹൂദ രാജാക്കന്മാരിൽ 18-ാമത്തെ രാജാവായിരുന്ന യഹോയാക്കീം വഴി തുടരുന്നു. രാജാക്കന്മാരുടെ 2-ാമത്തെ പുസ്തകം 23-ാം അധ്യായം 36 മുതൽ 37, ദിനവൃത്താന്തം 2-ാം പുസ്തകം 36-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഒരിക്കൽ കൂടെ റെഫറൻസ് വാക്യങ്ങൾ പറയാം. യഹോയാക്കീം വഴി തുടർന്നു. രാജാക്കന്മാരുടെ 2-ാം പുസ്തകം 23-ാം അധ്യായം 36-37, ദിനവൃത്താന്തം 2-ാം പുസ്തകം 36-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഈ വാക്യങ്ങളൊക്കെ സൗകര്യാർത്ഥം ദൈവമക്കൾ ഒന്ന് വായിച്ച് നോക്കുന്നത് നന്നായിരിക്കും. കാരണം തെസലോനിക്കയിലുള്ള വിശ്വാസികളെ കുറിച്ച് അപ്പസ്തലനെ പൗലോസ് മുക്തകണ്ഠം പ്രശംസിച്ച് വാനോളം പുകഴ്ത്തി അവരുടെ വിശ്വാസം സകല ലോകത്തിലും പ്രസിദ്ധമാകുന്നു എന്ന് പറഞ്ഞു. അവിടുന്ന് ബെരോവയിൽ വന്നപ്പോൾ അവിടുത്തെ വിശ്വാസികൾ അവരുടെ പ്രായോഗിക ജീവിതത്തിൽ ദൈവവചനം കേൾക്കുക മാത്രമല്ല, കേൾക്കുന്നത് അങ്ങനെ തന്നെയാണോ എന്ന് ദൈവവചനം ആരാഞ്ഞു നോക്കി. ന്യായപ്രമാണ പുസ്തകത്തിലെ കാര്യമാണ്. കാരണം പൗലോസ് ലേഖനം എഴുതുന്ന സമയത്തോ ലൂക്കോസ് അപ്പസ്തല പ്രവൃത്തി എഴുതുന്ന കാലത്തോ പുതിയ നിയമ പുസ്തകങ്ങളിലൊന്നും ഇന്നത്തേതുപോലെയോ അല്ലെങ്കിൽ അത് രേഖാപരമായി എഴുതപ്പെട്ടിട്ടില്ല. അപ്പോൾ അവർ ആരാഞ്ഞു നോക്കിയെന്ന് കാണുന്നത് പഴയ നിയമത്തിലെ ന്യായപ്രമാണം, സങ്കീർത്തനം, പ്രവചനം എന്നീ പുസ്തകങ്ങളാണ്. അപ്പോൾ ഇനിയും തുടർന്ന് യഹൂദ രാജാക്കന്മാരുടെ ചരിത്രത്തിൽ യഹോയാക്കീമിനെ പോലെ പരിശുദ്ധനായ ദൈവത്താൽ വെറുക്കപ്പെട്ടവനും നിന്ദിതനും ത്യജിക്കപ്പെട്ടവനുമായ ഒരു രാജാവുണ്ടായിട്ടില്ല എന്ന് യിരെമ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരിക്കൽ കൂടെ പറയാം, ഈ മത്തായി വംശാവലി എഴുതിയപ്പോൾ യഹോയാക്കീമിൻ്റെ പേരെഴുതിയല്ലോ, ആ പേര് പോലെ അതിപരിശുദ്ധനായ ദൈവത്താൽ വെറുക്കപ്പെട്ടവനും നിന്ദിതനും ത്യജിക്കപ്പെട്ടവനുമായ ഒരു രാജാവ് യഹൂദ ചരിത്രത്തിലുണ്ടായിട്ടില്ല എന്ന് യിരെമ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. യിരെമ്യാ പ്രവചനം 36-ാം അധ്യായം 1 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ സൗകര്യാർത്ഥം ഒന്ന് പാരായണം ചെയ്യുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്
ഇപ്പോൾ ഞാൻ പറഞ്ഞ വിഷയത്തിനു പോൽബലമായി തെളിവായി പരിണമിക്കുമെന്നതിൽ രണ്ടു പക്ഷമില്ല. അവന്റെ ദുഷ്പ്രവൃത്തികളെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് കാണുക. ദൈവവചനമല്ലേ? തിമോതയോസിന്റെ രണ്ടാം ലേഖനം 3:16 വാക്യത്തിൽ എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസീയമാണ്. എവറി സ്ക്രിപ്ചർ ഈസ് റിട്ടേൺ ബൈ ദി ഇൻസ്പിറേഷൻ ഓഫ് ദ ഹോളി സ്പിരിറ്റ്. അത് എന്താണ് അതിൻ്റെ ലക്ഷ്യമെന്നും അവിടെ എഴുതിയിരിക്കുന്നു. അപ്പോൾ യഹോയാക്കീമിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന വിഷയങ്ങൾ നോക്കുക. അവൻ പിതാക്കന്മാരെ പോലെ ഒക്കെയും യഹോവയ്ക്ക് അനിഷ്ടമായി ഉള്ളത് ചെയ്തു. രാജാക്കന്മാരുടെ 2:23, 23:36, 36, 37 ദിനവൃത്താന്തം 2:36-5:8 വാക്യങ്ങളിൽ അവന്റെ ദുഷ്പ്രവൃത്തികളെക്കുറിച്ചുള്ള വിഷയങ്ങൾ ഉല്ലേഖനം ചെയ്തിട്ടുണ്ട്. രണ്ടാമത്, യഹോവയാം ദൈവത്തിന്റെ ആജ്ഞയാൽ യിരെമ്യാവ് പ്രവാചകൻ എഴുതിയ അരുളപ്പാടുകൾ പുസ്തകച്ചുരുൾ അവന്റെ ഹേമന്തഗ്രഹത്തിൽ സിംഹാസനത്തിൽ ഇരുന്ന് അവന്റെ പ്രഭുക്കന്മാരുമായി വായിച്ച് കേൾക്കുമ്പോൾ ശൈത്യകാലമായിരുന്നതിനാൽ അരുളപ്പാടുകൾ അടങ്ങിയ ചുരുൾ മുഴുവനും താളായി ഒരുപോലെ കീറി നെരുപ്പെട്ടിയിലെ തീയിൽ ഇട്ട് ചുട്ടരിച്ച് ചാമ്പലാക്കി കളഞ്ഞു എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അരുളപ്പാടുകൾ കീറി നെരുപ്പിൽ ഇട്ട് തീ കാച്ചി എന്നർത്ഥം. യിരെമ്യാ പ്രവാചകൻ 36:21-23 വാക്യങ്ങൾ. എന്തിനാണ് ഇതിനകത്തുള്ള പ്രാധാന്യം? നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കോ പ്രിയപ്പെട്ടവർക്കോ എഴുതുന്ന ഒരു എഴുത്ത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ഒരാൾ വന്നത് എടുത്ത് വായിച്ചു നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന കാരണത്താൽ വലിച്ചു കീറി തീക്കകത്തിട്ടാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ? മനുഷ്യരായി നിങ്ങളുടെ മുൻപിൽ നിങ്ങൾക്ക് ഹിതകരമല്ലാത്തൊരു കാര്യം ചെയ്താൽ അത് നിങ്ങൾക്കിഷ്ടമല്ല എങ്കിൽ തേജോമയനായ ദൈവത്തിന്റെ അരുളപ്പാട് ദൈവം ആക്കി വെച്ച രാജകീയ ശുശ്രൂഷ ചെയ്ത് സിംഹാസനത്തിൽ നിന്ന് ഭരണം നടത്തുന്ന രാജാവ് ചെയ്യുന്ന അതിക്രമങ്ങളും അട്ടൂഴ്യങ്ങളും അതിന് വിപരീതമായി ദൈവത്തിന്റെ ആത്മാവിനാൽ പ്രസംഗിക്കപ്പെടുകയും എഴുതപ്പെടുകയും ചെയ്ത് ദൈവത്തിന്റെ അരുളപ്പാടുകൾ ചുട്ടു കളഞ്ഞു തീയിലിട്ടെന്ന്. അപ്പോൾ അവൻ അത്ര ദുഷ്ടനാകുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ദാവീദിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവനാണ് യഹോയാക്കിയെ. തൽഫലമായി ഉണ്ടായ ശിക്ഷയും കൂടെ നോക്കുക. യഹൂദ രാജാവായ യഹോയാക്കീമിനെ കുറിച്ച് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. പിന്നീട് ദൈവം അവൻ ചുട്ടരിച്ചു കളഞ്ഞ തിരുവചനത്തിന്റെ ഭാഗങ്ങൾ വള്ളിപുള്ളി മാറ്റമില്ലാതെ വീണ്ടും എഴുതുവാൻ ദൈവം യിരെമ്യാവിനെ ഉപയോഗിച്ചു. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യിരെമ്യാവ് ഏതോ ഒരു അനുഭൂതിയിൽ എഴുതിയ പുസ്തകമല്ല, സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമാക്കപ്പെട്ടിരിക്കുന്ന തിരുവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഒറിജിനൽ പുസ്തകത്തിന്റെ എഴുത്തു മാത്രമാണ് യിരെമ്യാവിന്റെ കൈപിടിച്ച് ദൈവം എഴുതിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ പ്രതി സ്വർഗത്തിലുണ്ട്. ഇവിടെ ഇനി ആരെല്ലാം ഏതെല്ലാം വിദ്വേഷത്താൽ ദൈവവചനം കീറുകയോ ചുടുകയോ വലിച്ചു കീറുകയോ നശിപ്പിക്കുകയോ ചെയ്താലും അതിൻ്റെ കോപ്പികൾ വലിച്ചു കീറി നശിപ്പിക്കാമെന്നുള്ളതല്ലാതെ അതിൻ്റെ മാനുസ്ക്രിപ്റ്റ് അതിൻ്റെ യഥാർത്ഥ പ്രതി സ്വർഗത്തിലുണ്ടെന്നുള്ളതും മനസ്സിലാക്കിക്കൊള്ളണം. അവൻ്റെ ശവം പകൽ വെയിലിലും രാത്രിയിൽ മഞ്ഞും ഏൽപ്പാൻ എറിഞ്ഞുകളയും എന്ന് യഹോവയാകുന്ന ദൈവം യിരെമ്യാ പ്രവചനം 36:30-31 വാക്യങ്ങളിൽ വളരെ വ്യക്തമായി എഴുതി. ദൈവവചനത്തെക്കുറിച്ചുള്ള വ്യവസ്ഥ നോക്കുക. ദൈവാലയത്തെക്കുറിച്ചുള്ള എരിവിനാൽ ആലയം പണിതേ തീരൂ എന്ന ത്രിതപ്രതിജ്ഞ എടുത്ത് ശയനഗ്രഹത്തിൽ പോലും പ്രവേശിക്കയില്ലെന്ന് തീരുമാനിച്ച് രാവ് കഴിച്ച ദാവീദ് രാജാവിനോട് നാഥാൻ പ്രവാചകൻ ദ്വാരാ ദാവീദിന്റെയും തലമുറയുടെയും ദൈവാലയത്തെയും സംബന്ധിച്ചുള്ള യഹോവയുടെ അരുളപ്പാടുകൾ തിരുവചനത്തിൽ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്. ആ ഭാഗം കൂടെ ശ്രദ്ധിക്കുക. ഞാൻ ഒരു കാര്യം പറയുകയാണ്, താന് ദേവദാരുകൊണ്ടുണ്ടാക്കിയ കൊട്ടാരത്തിൽ സുഖലോലുവനായി വസിക്കുമ്പോൾ വെറും പൊടി പിടിച്ച് ആ കൂടാരത്തിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ പെട്ടകം ഇരിക്കുന്നത് കണ്ട് ആലയത്തെക്കുറിച്ചുള്ള എരിവ് കയറി ദാവീദ് പറഞ്ഞ വിഷയമാണ് നാം ഇവിടെ ചിന്തിച്ചത്. അവൻ തൻ്റെ ഇഷ്ട പ്രവാചകനായിരുന്ന, ഇഷ്ടപ്പെട്ടത് അവൻ അനുകൂലമായി നിന്നതുകൊണ്ടല്ല, ദൈവത്തിൻ്റെ ഹിതപ്രകാരം നിന്ന നാഥാൻ പ്രവാചകനായതുകൊണ്ടാണ് ദാവീദിന് അവനെ ഇഷ്ടമായത്. അവൻ പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ ഈ പെട്ടകം
ഇവിടുത്തെ കൂടാരത്തിൽ ഇരിക്കുമ്പോൾ ഞാൻ എങ്ങനെ ഈ അതിസമൃദ്ധമായി അതിമനോഹരമായി പണിയപ്പെട്ടിരിക്കുന്ന ഈ ആല എൻ്റെ കൊട്ടാരത്തിനുള്ളിൽ വസിക്കും. അതുകൊണ്ട് താൻ ഒരു തീരുമാനമെടുത്തു. എന്താണ് ആ തീരുമാനം? യഹോവയാം ദൈവത്തിൻ്റെ പെട്ടകത്തിന് ഒരു നിവാസം, ഒരു വിശ്രമ സ്ഥലം, ഒരു മനോഹരമായ സ്ഥലം കണ്ടെത്തുന്നിടമരെ താൻ പണിത ദേവദാരുകൊണ്ടുള്ള കൊട്ടാരത്തെ വിശേഷിപ്പിക്കുന്നത് കൂടാര വീടെന്നാണ്. ദൈവത്തിന് സ്തോത്രം. പ്രവേശിക്കയില്ല, എൻ്റെ കണ്ണിന് ഉറക്കം ഞാൻ കൊടുക്കയില്ല, ഞാൻ എൻ്റെ ശയ്യമേൽ കയറി കിടക്കയില്ല എന്ന് പറഞ്ഞ് തൻ്റെ വീടിൻ്റെ കൊട്ടാരത്തിൻ്റെ മുൻപിൽ രാഗഴിച്ചു കൂട്ടി. നാഥാൻ പ്രവാചകൻ തൻ്റെ ഫെയ്ത്ത് ഹോമിൽ വിശ്വാസ മന്ദിരത്തിലേക്കും പോയി. രാത്രി ഉറങ്ങാതിരിക്കുകയാണ്. നമുക്ക് ചരിത്രം പഠിച്ചാലറിയാം, രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 6 വർഷം കൊണ്ടാണ് ഈ കൊട്ടാരം, ദൈവത്തിൻ്റെ ആലയം പണിത്. 6.5 വർഷം കൊണ്ട്. അപ്പോൾ ഈ പണി തീരേണ്ട കാലം മുഴുവൻ എടുത്തിരിക്കുന്ന ഹാർഡ് തീരുമാനം, എത്ര ഉറച്ച തീരുമാനമാണ്, ഞാൻ ഉറങ്ങത്തില്ല 6.5 വർഷം കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കിടക്കമേൽ കയറുകയില്ല, ഞാൻ ഉറക്കം തൂങ്ങുകയില്ല, എൻ്റെ കൺപോളയ്ക്ക് ഉറക്കം കൊടുക്കുകയില്ല ദൈവം തമ്പുരാൻ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നേരം വെളുക്കുമ്പോൾ രാത്രിയിൽ നാഥാൻ പ്രവാചകനോട് അരളി ചെയ്ത അരുളപ്പാട് അനുസരിച്ച് നേരം വെളുക്കുമ്പോൾ വന്നിട്ട് പറഞ്ഞ തിരുവരുളപ്പാടാണ് ഇപ്പോൾ നാം പഠിക്കുന്നത്. ഞാൻ യഹോവ നിന്റെ സകല ശത്രുക്കളെയും അടക്കി നിനക്ക് സ്വസ്ഥത നൽകും. അത്രയുമല്ല, യഹോവ നിനക്ക് ഒരു ഗൃഹം ഉണ്ടാക്കുമെന്ന് യഹോവ നിന്നോട് അറിയിക്കുന്നു. നിന്റെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവാനിരിക്കുന്ന സന്തതിയെ നിന്റെ ആയുഷ്കാലം തികഞ്ഞിട്ട്, എന്ന് പറഞ്ഞാൽ നിന്റെ മരണശേഷം, നിന്റെ പിതാക്കന്മാരോടുകൂടെ നീ നിദ്ര കൊള്ളുമ്പോൾ ഞാൻ നിനക്ക് പിന്തുടർച്ചയായി സ്ഥിരപ്പെടുത്തുകയും അവൻ്റെ രാജ്യത്വം ഉറപ്പാക്കുകയും ചെയ്യും. അവൻ എൻ്റെ നാമത്തിനൊരു ആലയം പണിയും. ഞാൻ അവൻ്റെ രാജ്യത്വത്തിൻ്റെ സിംഹാസനം എന്നേക്കും സ്ഥിരമാക്കുകയും ചെയ്യും. ഞാൻ അവന് പിതാവും അവൻ എനിക്ക് പുത്രനും ആയിരിക്കും. അവൻ കുറ്റം ചെയ്താൽ ഞാൻ അവനെ മനുഷ്യരുടെ വടി കൊണ്ടും മനുഷ്യപുത്രന്മാരുടെ അടി കൊണ്ടും ശിക്ഷിക്കും. ശമൂവേലിൻ 2:7-12 വാക്യങ്ങളാണ് ഇപ്പോൾ ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് വായിച്ചത്. നാം അറിയേണ്ട ഒരു വിഷയം, നീ മരിച്ച ശേഷം നിന്റെ മകനെ ഞാൻ സ്ഥിരപ്പെടുത്തും. നീ എന്ന പിതാവ് പുത്രനാകുന്ന നിന്റെ മകനിൽ നിന്ന് മാറ്റപ്പെടും. പക്ഷേ ഞാൻ അവനോടുകൂടെ ഇരിക്കും, ഞാൻ അവന് പിതാവായിരിക്കും. എന്നെ കേൾക്കുന്ന വിശുദ്ധന്മാർ ഗ്രഹിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ജനനം നൽകുവാൻ ദൈവം ഉപയോഗിച്ച പിതാക്കന്മാർ മാറ്റിപ്പോയാലും മരണം വഴി ലോകത്തിൽ നിന്ന് ഇല്ലാതെയായാലും ആ നിത്യനായ പിതാവ് നമ്മെ കൈവിടുകയില്ല. അപ്പന്മാര് ജനനത്തിനൊരു മുഖാന്തരമായതേ ഉള്ളൂ, ജനിപ്പിച്ചത് ദൈവമാണ്. അതുകൊണ്ടാണ് തിരുവചനത്തിൽ എഴുതിക്ക് ഇപ്പോഴോ യാക്കോബേ എൻ്റെ ദാസനായ യാക്കോബേ എന്ന് പറഞ്ഞു പറയുകയാണ്, ഞാൻ നിനക്ക് പിതാവായിരിക്കും, നീ എനിക്ക് പുത്രനും ആയിരിക്കും. അടുത്തതായി വരാം. അടുത്തതായി ദൈവപുത്രന്റെ പിതൃപാരമ്പര്യ വംശാവലി വിവരണത്തിൽ കാണുന്ന കൊനിയാവ് എന്ന വ്യക്തിയെ സംബന്ധിച്ചുള്ളതായി തിരുവരുളപ്പാടുകൾ കൂടി ശ്രദ്ധിക്കണം. ഇവിടെ നാം വായിച്ചു തീർത്തത് യൊഖന്യാവിനെ കുറിച്ചാണ്, അടുത്തത് കൊനയാവിനെ കുറിച്ചാണ്. മത്തായി വംശാവലി എഴുതിയപ്പോൾ ഇവരെ ഒന്നും വിടാതെ യൊഖന്യാവിനെയും കൊനയാവിനെയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് മത്തായി അത് എഴുതിയതിൽ അവൻ പാരമ്പര്യ പ്രകാരം പഠിച്ചതെഴുതി, എന്നാൽ ലൂക്കോസ് അത് എഴുതിയില്ല. അതിൻ്റെ കാരണമാണ് ഇവിടെ നാം ചിന്തിക്കുന്നത്. വിവരണത്തിൽ കാണുന്ന കൊനിയാവ് എന്ന വ്യക്തിയെ സംബന്ധിച്ച് തിരുവരുളപ്പാടുകൾ കൂടി നമ്മൾ ചിന്തിക്കണം. എന്നാണേ യഹോയാക്കീമിൻ്റെ മകനായി യഹൂദ രാജാവായ കൊനിയാവ് എൻ്റെ വലം കൈക്കൊരു മുദ്രാമോതിരമായിരുന്നാലും ഞാൻ നിന്നെ ഊരിയെറിഞ്ഞുകളയും എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ നിന്നെ നിനക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവരുടെ കയ്യിലും ഞാൻ നിന്നെ നിനക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവരുടെ കയ്യിലും നീ ഭയപ്പെടുന്നവരുടെ കയ്യിലും ഏൽപ്പിക്കും. ബാബേൽ രാജാവായ നെബുക്കദ്നേസർ രാജാവിൻ്റെ കയ്യിലും കൽദയരുടെ കയ്യിലും തന്നെ ഞാൻ നിന്നെയും നിന്നെ പ്രസവിച്ച അമ്മയെയും നിങ്ങൾ ജനിപ്പിച്ചതല്ലാത്ത അന്യദേശത്തിലേക്ക് തള്ളിക്കളയും. അവിടെ വച്ച് നിങ്ങൾ മരിക്കും. അവർ മടങ്ങി വരുവാൻ ആഗ്രഹിക്കുന്ന ദേശത്തേക്ക് അവർ മടങ്ങി വരികയില്ല.
കൊനിയാവ് എന്ന ഈ ആൾ കൊനിയാവ് യോഹന്യാവിന്റെ മകനാണ്. യോഹന്യാവിനെ കുറിച്ച് പറഞ്ഞുള്ള ദൈവശിക്ഷയുടെ വിഷയം അവന്റെ മകൻ കേട്ട് മാനസാന്തരപ്പെട്ടിരുന്നു എങ്കിൽ ദൈവം ഈ ശിക്ഷ അവന് കൊടുക്കുകയില്ല എന്നുള്ള വിഷയം കൂടെ മറന്നു കളയരുത്. കൊനിയാവെന്ന ഈ ആൾ സാരമില്ല എന്ന് വെച്ച് ഉടച്ചു കളഞ്ഞ കലമോ ആർക്കും ഇഷ്ടമില്ലാത്ത പാത്രമോ അവനെയും അവൻ്റെ സന്തതിയെയും ത്യജിച്ച് ഞാൻ അവൻ അറിയാത്ത ദേശത്തേക്ക് തള്ളിക്കളവാൻ സംഗതിയുണ്ട്. ദേശമേ ദേശമേ ദേശമേ, ഇസ്രായേൽ ജനത്തെയും അവർ പാർക്കുന്ന ആ വിശാലമായ രാജ്യത്തെയും അഭിസംബോധന ചെയ്ത് ദൈവം പറയുകയാണ്, ദേശമേ ദേശമേ ദേശമേ, യഹോവയുടെ വചനം കേൾക്ക. ഈ ആളെ കൊനിയാവിനെ കുറിച്ച് പറയുകയാണ്, മക്കളില്ലാത്തവൻ എന്നും ആയുഷ്കാലത്തൊരിക്കലും ശുഭവരാത്തവൻ എന്നും എഴുതുവീൻ. ഇത്ര കഠിനമായ ശിക്ഷ ദൈവവചനത്തിൽ എഴുതിയിരിക്കേ, മക്കളില്ലാത്തവൻ എന്നും ഒരിക്കലും ശുഭവരാത്തവൻ എന്നും എഴുതുവീൻ എന്ന് പറയപ്പെട്ടിരിക്കുന്ന കൊനിയാവിന്റെ വംശാവലിയിൽ ലോകരക്ഷിതാവായ കർത്താവായ യേശു ക്രിസ്തു എന്ന മശിഹ ജനിക്കുമെന്നോ സ്ത്രീയുടെ സന്തതി ജനിക്കുമെന്നോ മത്തായി വംശാവലി എഴുതിയപ്പോൾ കൊനിയാവിനെ വിട്ടില്ല. ഇനി ദാവീദിന്റെ സിംഹാസനത്തിൽ നിന്ന് യഹൂദയിൽ വാഴുവാൻ അവന്റെ സന്തതിയിൽ യാതൊരുത്തനും ശുഭം വരികയില്ല എന്ന് യഹോവേ അരുളി ചെയ്യുന്നു. യിരെമ്യാവിന്റെ പ്രവചനം 22:24-29 വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ ദയവചെയ്ത് വംശാവലി ചരിത്ര രേഖയിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഈ വിഷയങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. അടുത്തു വരുന്നുണ്ട് ഇതിനകത്തെ സാധകാത്മകമായ വിഷയത്തെക്കുറിച്ച് ലൂക്കോസ് എഴുതുവാനുള്ള കാരണം അതാണ്. ഇവിധത്തിൽ ദൈവകൽപ്പനയെ തൃണവൽഗണിച്ച് ദൈവശാപവും ശിക്ഷയും ഏറ്റുവാങ്ങി രാജ്യത്വം ത്യജിച്ച് രാജ്യത്വം നഷ്ടപ്പെട്ട് ശത്രുവിനാൽ തോൽപ്പിക്കപ്പെട്ട് അടിമ നുകവും ചങ്ങലയും ധരിച്ച് അന്യദേശത്തു ചെന്ന് അടിമ ജീവിതം ചെയ്ത് അന്യരാജാവിൻ്റെ ആശ്രിതനായി മരണം അടഞ്ഞ ഒരുവന്റെ പുത്രനാണോ മാനവരാശിയുടെ രക്ഷകനായി ഞങ്ങളുടെ നമ്മളുടെ മുൻപാകെ പ്രത്യക്ഷപ്പെടുത്തുന്നത് എന്ന് ജ്ഞാനം അന്വേഷിച്ചു നടക്കുകയും ജ്ഞാനം കേൾക്കുവാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്ന ഏതു വിഷയവും വസ്തുവും തലനാരിഴക്കി കീറി പരിശോധന ചെയ്യുന്ന യവനന്മാർ ചോദിക്കാതിരിപ്പാനത്രേ. യവനനായ ലൂക്കോസ് ശലോമോന്റെ പാരമ്പര്യത്തെയും യോഹന്യാവിനെയും കൊനയാവിനെയും തള്ളി വംശാവലി രേഖപ്പെടുത്തിയപ്പോൾ സുപ്രസിദ്ധൻ അല്ലെങ്കിലും കുപ്രസിദ്ധൻ അല്ലാത്ത നാഥാൻ വഴി ലൂക്കോസ് ദൈവപുത്രനായ ലോകരക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെ വംശാവലി രേഖപ്പെടുത്തിയത്. ലൂക്കോസിന്റെ സുവിശേഷം 3:31. പ്രിയ വിശുദ്ധന്മാരായ ദൈവദാസീദാസന്മാരെ, ഒരുപക്ഷെങ്കിൽ ഇങ്ങനെയുള്ള ആഴമായ അഗാധമായ തിരുവചന സത്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലായിരിക്കാം. നിങ്ങളുടെ ജീവിതകാലത്ത് തിരുവചനം കേൾക്കുവാൻ ഭാഗ്യം തന്ന ദൈവത്തെ നന്ദിയോടുകൂടെ സ്തുതിക്കുക. അപ്പോൾ മത്തായി വംശാവലി എഴുതിയപ്പോൾ യോഹന്യാവിൻ്റെയും കൊനയാവിൻ്റെയും ചരിത്രം രേഖപ്പെടുത്തി. ഇതൊക്കെ റോമർക്കെഴുതിയ ലേഖനം 15:4 ഒക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. എന്തിനിത് എഴുതിയെന്ന് ചോദിച്ചാൽ തണ്ടും തടിയും സിംഹാസനവും കൊട്ടാരവുമല്ല ദൈവത്തിന് വിഷയം, ദൈവസനിൽ വിശ്വസ്തയോടെ നിൽക്കുന്നതാണ് വിഷയം. ഇവിടെ ഒത്തിരി സമ്പാദിച്ചു കൂട്ടി സ്ഥാനമാന മഹിമകളും മെമ്മോറിയലും ഉണ്ടാക്കുന്നതല്ല വിഷയം, ദൈവത്തിനു വേണ്ടി വിശ്വസ്തയോടെ നിൽക്കുന്നു എന്നുള്ളതാണ് വിഷയം. പേരും പെരുമയും പ്രസ്താവനയും ഒന്നും ഇവിടെ നമുക്ക് ആവശ്യമില്ല, ഇതെല്ലാം മായയാണ്, കല്ലറയോടുകൂടി അസ്തമിച്ചു പോകും. എന്നാൽ സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തുണ്ടെന്നറിഞ്ഞ് സമ്പത്തുക്കളുടെ അപഹാരം സന്തോഷത്തോടെ സഹിച്ചുവല്ലോ എന്ന് പൗലോസ് എഴുതിയിരിക്കുന്ന ആ കാര്യം കൂടെ നിങ്ങൾ മറന്നുപോകരുത്. എബ്രായർക്കെഴുതിയ ലേഖനം 10:5 എഴുതിയിട്ടുണ്ട്. അതിന് നമുക്ക് ശ്രദ്ധയോടുകൂടെ ദൈവവചനത്തിൽ താല്പര്യം വെച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇവയത്രേ മത്തായിയുടെയും ലൂക്കോസിൻ്റെയും വംശാവലി രേഖയിലുള്ള വ്യത്യാസവും ദൈവശ്വാസീയതയും. തിമോഥെയോസിൻ്റെ 2 3:16 ഇത്രത്തോളം കാര്യങ്ങളൊക്കെ ഗ്രഹിപ്പാൻ ദൈവം നമുക്ക് കൃപ തന്നി. എന്തുകൊണ്ട് ഇങ്ങനെ വ്യത്യാസം വരുത്തി, എന്തുകൊണ്ട് വ്യത്യാസം വന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം ഇവിടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവം മുഖം നോക്കുന്നവനല്ല, ദൈവം ഹൃദയങ്ങളെ നോക്കുന്നവനാണ്.
ഞാൻ ഇശായിയുടെ വീട്ടിലൊരു രാജാവിനെ കണ്ടിരിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ശമൂവേലിന്റെ 1 15 അധ്യായത്തിലും 16 അധ്യായത്തിലും. അതുകൊണ്ട് നീ തൈലക്കൊമ്പിൽ തൈലമൊഴിച്ച് ബേത്ത്ലഹേമിൽ ചെന്ന് ഇശായിയുടെ പുത്രനായി ഞാൻ കണ്ടിരിക്കുന്ന രാജാവിനെ അഭിഷേകം ചെയ്യുവാൻ പറഞ്ഞ മാത്രയിൽ ശമൂവേൽ അങ്ങോട്ടേക്ക് യാത്രയായി. ന്യായപ്രമാണ പ്രകാരം മൂത്തവനാണല്ലോ, കുടുംബത്തിൻ്റെ അധികാരങ്ങളും അനുഗ്രഹങ്ങളും മുഴുവൻ കുത്തകയായി വെച്ച് അവന് കിട്ടിയ ശേഷം മാത്രമല്ലേ ഏറ്റവറ്റവർക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് മൂത്ത മകൻ ഏലിയാബ് ഒരുങ്ങി വരുന്നത് കണ്ടപ്പോൾ ന്യായപ്രമാണ പ്രകാരം കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു, ഇതാ യഹോവയുടെ അഭിഷക്തൻ. ദൈവം തമ്പുരാൻ അവിടെ വെച്ച് ഹൃദയത്തിൽ പറഞ്ഞു, അല്ല, ഇവനെ അല്ല. അവൻ്റെ പൊക്കവും തണ്ടും തടിയും സൗന്ദര്യവും ഒക്കെ കണ്ടിവൻ നിഗളിച്ച് നടക്കുകയാണ്. ദൈവം നിഗളികളെ നോക്കുന്നവനല്ല. രണ്ടാമത്, മൂന്നാമത്, നാലാമത്, ആറാമൻ വരെ വന്നു. ഇതിനൊന്നും പിന്നിലൊരു അരുളപ്പാടും ദൈവിക അനുവാദവും ലഭിക്കുന്നില്ല. അപ്പോൾ ഉള്ളവരെല്ലാം ആയോ, ഇനി ആരുമില്ലയോ എന്ന് ചോദിച്ചപ്പോൾ, ഒരുവനുണ്ട്, അവൻ ആട്ടിൻ തൊഴുത്തിലാണ്, അവനെ വിളിക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും സമയം വളരെ വൈകി. ആളയച്ച് അവനെ വിളിച്ചു. ഞാൻ പറഞ്ഞത് സ്ഥാനവും ജനനത്തിലുള്ള റാങ്കും പാരമ്പര്യവും പണവും പത്രാസും നോക്കുന്നവനല്ല നമ്മുടെ ദൈവം. ഞാനൊരു രാജാവിനെ കണ്ടിരിക്കുന്നു. പ്രിയ വിശ്വാസ വീരന്മാരെ, രാജാവായി അഭിഷേകം ചെയ്തു എന്നുള്ളത് സത്യം. എന്നാൽ ദീർഘവർഷങ്ങൾ എടുത്തു ആ ശുശ്രൂഷയിലേക്ക് അവനെ ആക്കി തീർക്കുവാൻ. ദൈവം നമ്മളെക്കുറിച്ചൊരു ശുശ്രൂഷ തന്നിട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ അതാക്കാതെ നമ്മെ ഈ ലോകത്തിൽ നിന്ന് മാറ്റുന്ന ദൈവമല്ല. ഏതെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും ഏകദേശം 17 വയസ്സിലാണ് ഈ അഭിഷേകം ലഭിച്ചതെന്ന് വെക്കുക. രാജാവാകുമ്പോൾ എത്ര വർഷങ്ങൾ എടുത്തു. വർഷങ്ങൾ കഴിഞ്ഞാലും ദൈവം തൻ്റെ വാഗ്ദത്തം നിറവേറ്റുവാൻ താമസിക്കുന്നവനല്ല. നിങ്ങൾ എന്നെ കേൾക്കുന്നവർ ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിച്ചവരാകുന്നു എന്നുള്ളത് സത്യം. ഇതുവരെ അത് പ്രാപിച്ചില്ല എങ്കിൽ ഭാരപ്പെടേണ്ട, ദൈവം അത് നിറവേറ്റാതെ വിടുന്ന ദൈവം അല്ല. കാരണം ഭോഷ്കു പറയുവാൻ ദൈവത്തിന് കഴിയത്തില്ല. ദൈവത്തിൻ്റെ വചനത്തിൽ ഭോഷ്കില്ല. ഗതിഭേദങ്ങളാൽ ദൈവം ആച്ഛാദനം വരുത്തുന്ന ദൈവമല്ല. ചില വാക്യങ്ങൾ കൂടി അതിനോടുള്ള ബന്ധത്തിൽ തിമോത്തിയോസിന് 2:13 എബ്രായർക്കെഴുതി ലേഖനം 6:18 വാക്യവും, അതുപോലെ തന്നെ തിരുവചനത്തിൽ മറ്റ് ധാരാളം വാക്യങ്ങൾ ഉണ്ട്. യാക്കോബിൻ്റെ ലേഖനം 1:13 താഴെയുള്ള വാക്യങ്ങളുമൊക്കെ വായിച്ച് ദാവീദ് എത്രയോ എതിർപ്പുകളിൽ കൂടി കടന്നിട്ടും ഞാനൊരു നാൾ ശൗലിൻ്റെ വാളാൽ മരിക്കുകയേ ഉള്ളൂ എന്നും എനിക്ക് മരണത്തിന് മധ്യേ ഒരു അടി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിരാശ പറഞ്ഞു. അതപ്പോൾ അതും ബുദ്ധിപ്രദേശമാണ്, നമുക്ക് നിരാശ വരാം. ദാവീദിനും നിരാശ വന്നു. പക്ഷേ വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. ദൈവപുത്രൻ്റെ അവതാരത്തെക്കുറിച്ച് ആദാമിനോട് വാഗ്ദത്തം ചെയ്തത് BC 4004 അത് നിറവേറിയത് BC 4 അപ്പോൾ ഏകദേശം 4000 കഴിഞ്ഞിട്ടാണ് ആ പ്രവചനം നിറവേറിയതെങ്കിൽ ആദാമിനോട് വാഗ്ദത്തം ചെയ്ത 4004 ദൈവപുത്രൻ്റെ കന്യകാജനനത്തിന് ആരംഭം കുറിച്ചത് ഓഗസ്തോസ് കൈസർ രാജാവായി ഭരണം നടത്തുമ്പോൾ അത് കർത്താവിൻ BC 4 അപ്പോൾ 4000 കഴിഞ്ഞിട്ടാണ് അത് നിറവേറ്റിയത് എന്നുള്ളത് ഗലാത്യർക്കെഴുതി ലേഖനം 4:4 എഴുതി. കാലസമ്പൂർണത വന്നപ്പോൾ, വിശുദ്ധന്മാരെ, എല്ലാറ്റിനും ഒരു സമയമുണ്ടല്ലോ. ദൈവം ചെയ്തിരിക്കുന്ന വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുവാനും ഒരു കാലമുണ്ട്. കാത്തിരിക്കാം, ലജ്ജിച്ചു പോകത്തില്ല, ശക്തിയെ പുതുക്കുക. ദൈവം തമ്മെ അനുഗ്രഹിക്കട്ടെ. മത്തായി എഴുതിയ വംശാവലിയിലും ലൂക്കോസ് എഴുതിയ വംശാവലിയിലും വന്ന വ്യത്യാസം എന്തുകൊണ്ടാണെന്ന് നമ്മൾ കണ്ടു. മത്തായി രാജാവിൻ്റെ വംശാവലി എഴുതി അവിടെ വെച്ചപ്പോൾ ലൂക്കോസ് ആകട്ടെ മാനുഷിക വംശാവലി എഴുതി രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. വംശാവലി തുടരും. ദൈവത്തിന് സ്തോത്രം. കർത്താവെ, നന്ദിയോടുകൂടെ സ്തോത്രം. വിശുദ്ധന്മാരായ കേൾവിക്കാരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകണം. കർത്തൃനാമത്തിൽ അവരെ അനുഗ്രഹിച്ച് തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.